ഒരിക്കലെങ്കിലും ഹാക്കിംഗ് പഠിക്കണം, ഹാക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവർ ആരുമില്ല അല്ലേ? ആരുമില്ല. കമ്പ്യൂട്ടറിലൂടെയൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ഹാക്ക് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ സ്മാർട്ട് ഫോണിലൂടെയും നമുക്ക് ഹാക്ക് ചെയ്യാം. ചിലർക്കത് അറിയാമായിരിക്കും, ചിലർക്കത് ചെയ്യാനും അറിയാമായിരിക്കും, ചിലർക്ക് ഹാക്ക് ചെയ്യാനൊക്കെ അറിയാമായിരിക്കും. പക്ഷെ അറിയാത്തവർക്കും അത് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. വെൽക്കം ബാക്ക് ടു സ്മാർട്ട് വിൻഡോസ് യൂട്യൂബ് ചാനൽ. സ്മാർട്ട് ഫോണിൽ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഹാക്ക് ചെയ്യാം. അപ്പം ടെർമെക്സ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. മാത്രമല്ല ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ബേസിക്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഹാക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് ഹാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അതായത് ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷം ഒരു സാധനമൊക്കെ ഇങ്ങനെ ഹാക്ക് ചെയ്യാം, മറ്റു നമുക്ക് ഡീകോഡൊക്കെ ചെയ്ത് നമുക്ക് ഇങ്ങനെ ഹാക്ക് ചെയ്യാം എന്ന് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഈ വീഡിയോയുടെ സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ പിന്നാലെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴും എന്തായാലും ഈ വീഡിയോയുടെ ഉദ്ദേശത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ നമുക്ക് എങ്ങനെ ഒരു ഒരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഹാക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് അതിനകത്ത് ചെയ്യാനുള്ള അപ്ഗ്രേഡിങ് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യുന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാരണം നമ്മൾ ഇനി ഇതിനെ തുടർച്ചയായിട്ട് വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ കാണുന്ന ബെല്ലേക്ക് കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻ്റായിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് ടെർമെക്സ് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുക, ആപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് നടത്തുന്ന കുറച്ച് ഇൻസ്റ്റലേഷനൊക്കെ ഉണ്ട്. അതൊരു 5-10 സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുമ്പോൾ നമ്മൾ ആദ്യം അതിനകത്ത് എ പി ടി അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പ്രവർത്തിക്കാൻ തുടങ്ങും, അത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അത് വർക്ക് ചെയ്ത് കഴിയും. അത് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ പി കെ ജി അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യും, അത് ഇതേപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അതും ഇതേപോലെ വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കിന് അതും ഇതേപോലെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് വർക്ക് ചെയ്യാൻ നമുക്ക് ഓൾമോസ്റ്റ് ഇതിനകത്ത് എല്ലാ സ്റ്റെപ്സും വർക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടും. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളൊന്നും നമ്മൾ ഭയങ്കര കൃത്യമായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് അത് നമുക്ക് ഇൻസ്റ്റാളായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മൾ അതിൻ്റെ പ്രോഗ്രസ്സിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രസ്സിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം മിക്ക സ്റ്റെപ്പിന് അത് പ്രോഗ്രസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പ്രോഗ്രസ് ആവും, അങ്ങനൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രോഗ്രസ്സിന് കുറച്ച് ടൈം എടുക്കും, ഒരു 5-10 സെക്കൻഡ് അത്രയുള്ള ടൈം എടുക്കത്തുള്ളൂ. ഇടയ്ക്ക് വെച്ചെങ്കിലും നമുക്ക് എന്ത് ഹാങ് ചെയ്യുന്ന അങ്ങനെ ഒരു ഫീൽ ചെയ്യാനാണെങ്കിൽ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം ആ കാര്യത്തിൽ അതങ്ങ് വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങിക്കോളും. ഓക്കെ, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് പി കെ ജി ഇൻസ്റ്റാൾ ഗിറ്റ് എന്നാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓൾമോസ്റ്റ് ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇത് വരാൻ വേണ്ടി നല്ല ടൈം എടുക്കും. ഞാൻ ഇത് ഓൾറെഡി ഇത് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിന് PKG install git എന്ന് ടൈപ്പ് ചെയ്തിട്ട് അത് അപ്ഗ്രേഡ് ആകാൻ എടുക്കുന്നൊരു ടൈമുണ്ട്. അപ്പം അത് ഏകദേശം ഒരു 2-3 മിനിറ്റ്സ് അല്ലെങ്കിൽ 1-2 മിനിറ്റ്സ് ഒക്കെ എടുക്കും. അപ്പോൾ ഞാനത് അപ്ഗ്രേഡ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ അത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് പി കെ ജി ഇൻസ്റ്റാൾ പൈത്തൺ എന്ന് നമ്മൾ എൻ്റർ ചെയ്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതൊന്ന് എൻ്റർ ചെയ്തിട്ട് നമ്മൾ അതൊന്ന് ലോഡാവാൻ വേണ്ടി അതൊന്ന് വർക്കാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതും റെഡിയായി വരുമ്പോഴത്തേക്കിനും പി കെ ജി ഇൻസ്റ്റാൾ പൈത്തൺ ടു ഇപ്പോൾ ഇൻസ്റ്റാക്ക് എന്നായി പോയിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന് തന്നെ ടൈപ്പ് ചെയ്യണം, ഇൻസ്റ്റാൾ പൈത്തൺ ടു. അപ്പം അതും ഇതേപോലെ വന്നിട്ട് അത് എൻ്ററായി കറക്റ്റായി വരുമ്പോഴത്തേക്കിന് അടുത്തത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്ത അതായത് പി കെ ജി ഇൻസ്റ്റാൾ പിപ്പ് പി ഐ പി പി കെ ജി ഇൻസ്റ്റാൾ പിപ്പ്
അതും ഓൾമോസ്റ്റ് നമ്മൾക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ അടുത്തത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അടുത്തത് പി കെ ജി ഇൻസ്റ്റാൾ സി യു ആർ എൽ, പി കെ ജി ഇൻസ്റ്റാൾ സി യു ആർ എൽ. ഇതിനകത്തുള്ള ലെറ്റേഴ്സും കാര്യങ്ങളും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഇതും ഓൾമോസ്റ്റ് വർക്കായിട്ട് നമ്മൾ എൻ്റർ കൊടുത്തതിന് ശേഷം വർക്കായിട്ട് വരുമ്പോഴത്തേക്കിന് അടുത്തതായിട്ടുള്ള പി കെ ജി ഇൻസ്റ്റാൾ പി എച്ച് പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇന്ന് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് ഓൾമോസ്റ്റ് വർക്ക് ചെയ്യും. അതും വർക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് പി കെ ജി ഇൻസ്റ്റാൾ ഓപ്പൺ എസ് എസ് എച്ച്, പി കെ ജി ഇൻസ്റ്റാൾ ഓപ്പൺ എസ് എസ് എച്ച്. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുകൂടെ നമുക്ക് കംപ്ലീറ്റ് ആയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ സ്റ്റെപ്സ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതിനെ തൊട്ട് ഹാക്കിംഗ് ആരംഭിക്കാം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.